اللهم زد لهم شرفا لا شرف وفضلا لا فضل وكرامة تليق بها على مراتبهم. اللهم اغفر علينا وعلى اهلنا وعلى اهل هذه الدار وعلى مجتمع اعظم في وفاتهم. وفعنا واياهم بعلومهم واحفنا واياهم بحمايتهم وانصرنا واياهم بنصرة يا خير الناصرين. اللهم بحقهم وبجاه منزل البركة والسلامة والسكينة وطمنت في ديارنا سيما اهل هذه الدار. وادفع عنا وعنهم كل بلية وافة ومصيبة وشر الظالمين والحاسدين والنوابين والمتكبرين والمتكبرين. واجعل في كل امورنا وامورهم فرجا ومخرجا وراعة وسلاما. اللهم اجعل عاقبة امورنا وامورهم خيرا فرجا وسلاما يا رب العالمين. اللهم ربنا عليك توكلنا واليك انبنا واليك المصير. ولا حول ولا قوة الا بالله العلي العظيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم حبب إلينا الإيمان وزينا في قلوبنا وكره إلينا الكفر والفسوق والعصيان والبدعة واجعلنا من الراشدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا واغفر لمن لم تعبد من أهل خدمة دينك الإسلام والمسلمين. اللهم ارزقنا حج بيتك الحرام وزيارة موت نبينا وشفينا حبيب المصطفى محمد صلى الله عليه وسلم مع الصحة والعافية إلى قبل الموت. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وإلى حضرات أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وعمامنا وعماتنا وخوالنا وخالاتنا سيما إلى حضرات أمهات من قرابتنا وأمهات تمام أمهات من أساتذتنا ثم أموال قومي إلى حضرات أمهات من قرابة أهل هذه الدار. اللهم اغفر لهم وارحمهم وعفو عنهم وعافهم واكرم نزلهم وسع مدخلهم واغسلهم بالماء
فولد بوجه النفد لقمر وفرقد على هو الذي توسل به آدم عليه السلام افتخر بكونه والدا واستغاث به نوحا عليه السلام فندى من الردى وكان في صلب ابراهيم عليه السلام في موقع النار فعاد وصار الكفار محمدا ورأته امنا حين حملت به ملائكة السماء مددا ودخل عليها الانبياء وهم يقولون لها إذا وضعت شمس الكلاهي والهدى فسميه والله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم قربي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام في القيام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فهبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار فلم يزل ينظرني ربي من الأسباب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين يدي الملتقيا على أصابع المرتل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه بيننا في الكواكب كالقدور والواشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي أنت منجينا ودا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي ارتكبت على الخطا غير حسن ما عدت
الشفيع المقتحي والحبيب العربي إننا نرجو إلى كرس عرضك للعطش يوم نشر كتابيا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي الصفا نرجو يا كرس حوضك للعطش يوم نشر كتابيا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي الشفاعة هب لنا في القيامة مشفقا وهب لنا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي الصلاة على النبي كل وقت دائما لا عندهم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المقتحي والحبيب العربي اللهم صل وسلم وبارك عليه رواك أبو الحباد رضي الله تعالى لما أراد الله تعالى إظهار نور المقصود والإبراز الجوال المكنون من عبد الله بن عبد بن أمين رضي الله عنه أتو هل فتاة في العرب وذلك في ليلة كنت فاتة من بلوان عليه السلام ففتيا بواب الجنان وتزيرت العلوم والعودان ولقد وشائر الأفراح وظهرت كواكب الصبا ونادى منادي في السماء والارض الا ان النور المكنون منه سيد البشر في بطن امنه رضي الله تعالى عنا من استقر ولم انتقى النور نبينا محمد صلى الله عليه وسلم في بطن امنه رضي الله عنه اهتز العرش ضربه واستبدل ساره وظهر الكرسي وهيبته وقاره وامتلات السماوات انوارا وضجت الملائكه الغيثيه واستغفارا فأصبحت آمنة رضي الله عنها تلك الليلة والأنوار تلوه في جبهتها المؤتمنة وآمنة به من المخاوف الكامنة وظهرت لانتقال نوره الآيات وتباشرت به جميع المخلوقات ولما عملت به صلى الله عليه وسلم في رجب الهنا بشرت به شعبان من عين المنى وقيل لها في رمضان لقد حملت من المتغير من الدنس والخنا وسمعت الملائكة في سواره يبشرونها بالضمير بغاية المنى ورأت الخليل إبراهيم عليه السلام وهو يقول بسجي بصاحب الأنوار والوقار والسلام وأتاها في ذي البيت موسى الكريم عليه السلام وعلى محمد صلى الله عليه وسلم وجاء إلى الأسنى وناداها من محرم جبريل عليه السلام وأن ربك إلى أنزل قدنا واستوفت الملائكة المنزلة في صبر معرفة وموعد سرور قد قرب ودنا فلما هل ربيع لبيع الله عتل الأرض والسماء وأشرقت البيت والصفا ثم لما صعد ثم لما جاء وقت الولادة وخرج من شهر سعادة وجدت في آمنة رضي الله عنه أمر الولادة وعن بروج شمس السعادة ترى إليه الحق نور أن الله ونشرت إليه في العوكة وفي الكون على أمر الله وإذا بطائر النبي لقد سقط من الهواء ومر بجناحيه على بطن آمنة رضي الله عنه مصريا فضربها المغادر إلى الاثنين ثاني عشر من سيد ربيع الأول وولد الصوفي عند نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله والنور من وجناته يتوتد
محمد منذر الخلائق من جهنم في وحيد نادى في من استدر سنين على ولي الكون هذا أحمد يا رب صل على النبي محمد منذر الخلائق من جهنم في وحيد സഹോദരന്മാരെ സഹോദരിമാരെ
ഹദ്വാനു മദീന എന്ന മഹത്തായ സ്വലാത്ത് ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന നസീഹത്ത് ദുആ മജ്ലിസിൽപ്പെട്ട ഒരു മജ്ലിസിലാണ് ഇന്ന് ഒരുപാട് ആളുകൾക്ക് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് കൊണ്ട് അനുഭവിക്കാൻ ആ റഹ്മത്തും ദാവരും ഒക്കെ ലഭിക്കാൻ ഈ ഗ്രൂപ്പ് കാരണമാകുന്നു എന്നത് വളരെ സന്തോഷകരമാണ്. ഇതിന് കളമൊരുക്കിയ ഇതിന്റെ കാരണക്കാരെയായ നമ്മുടെ ശജീര ഉമ്മ എന്ന് പറയുന്ന അവർ അൽഹംദുലില്ലാ നല്ലൊരു ശാരിയാണ് ചെയ്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ മനുഷ്യ സമൂഹത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ മനുഷ്യവർഗം നാശത്തിലാണ്, എല്ലാവരും പരാജയത്തിലാണ്. ആ പരാജയത്തിൽ നിന്ന് ഒഴിവായ വിജയികളായ ആളുകളെ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇല്ലല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകൾ ഒഴികെ അവർ പരാജയങ്ങളല്ല. മാത്രമല്ല വഅമിലു സ്വാലിഹാത്തി, അവർ സുഹൃതങ്ങൾ സൽക്രമങ്ങൾ ചെയ്യുന്നവരുമാണ്. മാത്രമല്ല പരസ്പരം സത്യമായ സംഗതികൾ ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ പരസ്പരം അള്ളാഹുവിനെ കുറിച്ചൊക്കെ വസിയത്ത് ചെയ്യുന്ന ആളുകൾ, അതുപോലെ ക്ഷമ പരസ്പരം വസിയത്ത് ചെയ്യുന്ന ആളുകൾ, അവരൊഴികെ ബാക്കിയുള്ള ആളുകളെല്ലാം നാശത്തിലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ, സുഹൃതങ്ങൾ ചെയ്യുക വിശ്വാസം അടിസ്ഥാനപരമായ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ അവരെ വിജയിച്ചിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അപ്പൊ ആ വാക്ക് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ സന്തോഷത്തിലാണ്, വഞ്ചിതരായി പോയിരിക്കുകയാണ്. കാരണം നമ്മള് നിസ്കരിക്കുന്നുണ്ടല്ലോ, നമ്മൾ നോമ്പ് വെക്കുന്നുണ്ടല്ലോ, നമ്മൾ സലാത്തിനുണ്ടല്ലോ, നമ്മൾ ഖുർആൻ ഓതുന്നുണ്ടല്ലോ, ഇങ്ങനെ എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ സദഖ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന ഒരു സമാധാനം അതിലിങ്ങനെ ഇരിക്കുമ്പോ നമ്മള് പൂജ്യന്മാരായിട്ട് നമ്മുടെ വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് പരാജയമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ ഖുർആനിൽ മറ്റെടുത്ത് പറഞ്ഞത് ആരെങ്കിലും ഒരാൾ സൽക്രമം ഹസനത്തിനെ കൊണ്ടുവന്നാൽ ഫലഹു അശുർ അംസാരിഹ. അപ്പൊ അള്ളാഹിന്റെ അടുക്കിലേക്ക് നമ്മുടെ ഹസനത്തിൽ കൊണ്ടു ചെല്ലണം, അവിടെയാണ് പ്രശ്നം. അടുത്തവനെ ഒരു ഹസനത്തിന് പത്ത് ഹസനത്ത് കൂലിയിട്ടോരോ, അപ്പൊ ഞാൻ കഴിച്ചില്ല എന്ന് കരുതണ്ട. ഹസനത്ത് അള്ളാഹിനൊക്കെ കൊണ്ടു ചെല്ലണം. ഈ കൊണ്ടു ചെല്ലുന്ന അസനാത്തുകൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അസനാത്തുകളാകണം, സ്വാലിഹുല്ലാമാലാകണം. അതിന് ഭയങ്കര പതിയാ, ഒരമല് സ്വാലിഹായി കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര പതി. ഒന്ന്, നമുക്ക് ആർക്കും അമലിനെ കുറിച്ചൊരു വിവരം തന്നെ ഉദാഹരണം നിസ്കരിക്കാണ്, നിസ്കരിക്കുന്നുണ്ട്, നമ്മളാ ചോദ്യം നിസ്കരിക്കുന്നു നമ്മൾ നിസ്കരിക്കുന്നു. പക്ഷേ ഈ നിസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്? ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മുടെ നിസ്കാരത്തെ കുറിച്ച്, അതിന്റെ സിഹത്തിനെ കുറിച്ച്, ശരിയായവരെ കുറിച്ച് കാര്യങ്ങളിൽ നിന്ന് വിശദീകരിച്ച് നോക്കിയാൽ പലപ്പോഴും നമ്മുടെ നിസ്കാരമൊക്കെ കേടുന്നുണ്ട്. നിസ്കാരമൊക്കെ എല്ലാം കേടാ എന്ന കുഞ്ഞുങ്ങളെ നിസ്കരിച്ചിട്ടുണ്ടാന്നാലും കരുതണ്ട, പക്ഷെ നന്നാക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മളെ ആണുങ്ങളാലും പെണ്ണുങ്ങളാണെങ്കിലും നിസ്കരിക്കുകയാണ്, അല്ലാഹു അക്ബർ, പിന്നെ നമ്മൾ റുകൂലേക്ക് അല്ലാഹു അക്ബർ, സമിഅ അല്ലാഹു ലിമൻ ഹംദ, ഇങ്ങനെ പറയുമ്പോ പലപ്പോഴും നമ്മളെ ഈ ചലനങ്ങളിലെല്ലാം
നിസ്കാരത്തിൽ പെടാത്തതും നിസ്കാരത്തെ നഷ്ടപ്പെടുത്തി കളയുന്നതുമായ ചലനങ്ങൾ സംഭവിക്കുന്നു. ധാരണസമയം എല്ലാവരും അങ്ങനെ എന്താണ് കയ്യിട്ടിട്ട് ആ കൈ ഇങ്ങനെ ആളും കൈ അങ്ങോട്ടോ നീ ഇങ്ങോട്ട് പോയി അവളോട് നിസ്കാരം പത്തിലോട്ടെ അനങ്ങിയാ പാത്തവരെ ആ കൈ ഇങ്ങനെ പോയിട്ട് കറക്റ്റ് ആ പൊസിഷനിൽ എത്തുമ്പോൾ നിൽക്കണം. ബാക്കും പോയത് ബാക്കും പോയത്, പക്ഷെ നമ്മളെന്താ സെമിയല്ലാഹുലിമന്നെ ഒരു കുപ്പായത്തിന് കച്ചവടം നന്നാക്കി ചില കുട്ടികളെ കണി കുപ്പായത്തിന് ഉച്ചയ്ക്ക് ഇവിടെ താർത്തു. അങ്ങനെ കാണുമ്പോ ഇളക്കങ്ങൾ കൂടാ, നിസ്കാരത്തിൽ ഇല്ലാത്ത പ്രവർത്തനങ്ങൾ പലതും ചെയ്യാണ്, അവിടൊക്കെ നിസ്കാരം ബാത്തിലായി പോകുന്നു. നിസ്കരിച്ച് തെക്കിട്ടാണ് ഇങ്ങനെ കാലി വെക്കാക്ക, രണ്ടു കാലും അങ്ങോട്ട് വെച്ചു ഇങ്ങോട്ട് വെച്ച് തല ഒന്ന് ഇങ്ങോട്ട് നോക്കി അപ്പോൾ നിസ്കാരം ബാത്തിലേ പോയി. അപ്പൊ നമ്മളെ അമലുകൾ നമ്മൾ വലിയ ഉസ്സറാണ് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നത്, പക്ഷെ അതെല്ലാം നമ്മുടെ ചില പ്രവർത്തനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചില ചിന്തകളെ കൊണ്ട് അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. കൂലില്ലാതെ ചിലപ്പോ നമ്മളെ ചെയ്തിട്ടുണ്ടാവും, നോൽപ്പൊക്കാൻ ഉസ്സറായിട്ട് തിങ്കളാഴ്ചയും വ്യാഴ്ചയൊക്കെ നോൽപ്പിച്ചിട്ടുണ്ടാവും. മദീന പള്ളിയിൽ സഹാബാക്കൾ വന്ന് നൂറുക്ക് എല്ലാരും വന്ന് നൂറും സ്കരിച്ച് കൊറേ സഹാബാക്കളും സ്കരിച്ച് ആസറും നിസ്കരിച്ച് ആസറും നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം കൂട്ടത്തിൽ രണ്ട് സഹാബാക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം പോയി ഒരു ഓതുണ്ടാക്കി എന്നിട്ട് നിങ്ങൾ നിസ്കരിച്ച നിസ്കാരമൊക്കെ നിങ്ങൾ മടക്കി നിസ്കരിക്കും, ഒന്നും ശരിയായിട്ടില്ല. നോമ്പങ്ങൾ പിന്നെ വേറൊരു ദിവസം കളാ കൂട്ടി ചെയ്തോട്ട്. അപ്പൊ എന്താ സംഗതി, അവര് നോയമ്പ് വെച്ച് നിസ്കരിച്ചൊക്കെ ചെയ്തിട്ട് ദൈവത്ത് നല്ലോണം പറഞ്ഞു, അത് ഇതിന്റെ ഫലം പോയി നഷ്ടപ്പെട്ടു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടെ ഇടപെട്ട് ഒന്നും മടക്കിച്ച് നിസ്കാരം മടച്ച് നോമ്പ് പിന്നെ വേറൊരു ദിവസം കളാ കൂട്ടാൻ. ഈ ഹദീസ് ഇങ്ങനെ നമ്മള് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഫുഖഹാ ആളുകൾ പറയുമ്പോഴൊക്കെ അതിനൊക്കെ പല വഴികളുണ്ടാവും. ചുരുക്കത്തിൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചിരാണ് നോമ്പ് എന്ന് പറയുന്നത് നല്ലൊരു സൽക്രമം, ഇത്ര നല്ലൊരു സൽക്രമം പറഞ്ഞു നോമ്പ്. അള്ളി അടിമ ഉടമയും തമ്മിലുള്ള ഒരു രഹസ്യമായ ധാരണയെ നോമ്പ് ആർക്കും പരിശോധിച്ചിട്ടില്ല. അങ്ങനെ നോമ്പ് വെച്ച് ഒരു പറന്ന് നൂറ് അസുഖ നിസ്കരിച്ച്, പക്ഷെ അത് ശരിയായിട്ടില്ല എന്ന് മുത്തനബി പറയുമ്പോ അതിന്റെ ഗൗരവത്തിൽ. അപ്പൊ നമ്മള് ഭയങ്കര നിസ്കാരക്കാരാണ്, ഭയങ്കര നിസ്കാരം. ഇപ്പൊ പിന്നെ റബിയല്ലോ എത്ര കോടി സ്ഥലത്തേ അബ്ദുള്ള കോടി കിടക്കുന്ന സ്ഥലത്ത് ഇല്ലേ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അവിടെ നമുക്ക് റിയാദൊന്നും വരാൻ പാടില്ല. അമലുകള് അമലുകളെ കാര്യമൊക്കെ അങ്ങനെയാണ്, എല്ലാ അമലിന്റെ കാര്യവും നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും അതുപോലെ തന്നെ ഖുർആനോത്താണെങ്കിലും അതുപോലെ തന്നെ സലാ ബാക്കിയുള്ള എല്ലാ സംഗതികളും നോക്കിയാലും ജക്കാത്താണെങ്കിലും ഒക്കെ അതിലെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങൾ ധാരാളം ഉണ്ടാവും. കുറെ നമുക്ക് അറിയില്ല, നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ അന്തരസിലെ മൂന്നാം ക്ലാസ്സിൽ ദേശീയരായി പോകുന്ന ആൾക്കാർ നമുക്ക് അറിയില്ല. പിന്നെ പഠിക്കാനുള്ള വേദികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല, നസീഹത്തും ക്ലാസ്സൊന്നും ആരും കേൾക്കില്ല, ഇപ്പൊ ആർക്കും ക്ലാസ് ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല. എന്താ കല, ഞാനിപ്പം കോഴിക്കോട് നിന്ന് വരികയാണ്, നിലമ്പൂര് പടവറം കഴിഞ്ഞിട്ട് രണ്ടു മണിക്കൂറായി, എന്താ കാര്യം, നൽകൊരു പാട്ടാണ് സുബ്ഹാന ജല്ല ജലാലു മുഴുവൻ നമ്മുടെ ആൾക്കാര് പെണ്ണുങ്ങളും ആണുങ്ങളും. അപ്പൊ അവിടെ ആൾക്കാർ കുറെ ആൾക്കാരെ കഥ അതാണ്, ഓർക്ക് നിസ്കാരമല്ല നോൻപൂല്ല ഓർക്ക് ഒന്നുമില്ല, അങ്ങനെ നടക്കാണ് അല്ലേ. അപ്പൊ അങ്ങനെ നടക്കുക കുറെ ആൾക്കാർ, കുറെ ആൾക്കാർ ചെയ്യണ്ട, ചെയ്യുന്ന സംഗതിയൊക്കെ ആണെങ്കിലോ അത് അനുഗ്രഹപ്പെടാണ്, വികലാങ്ങാണ്, കാരണം ശരിയാണില്ല, നമുക്ക് വിവരമല്ല, പഠിക്കാനുള്ള സമയം നമ്മൾ ഒഴിവുപെടുത്തുന്നില്ല. ഈ ഗ്രൂപ്പ് അൽഹംദുലില്ലാഹ് അദ്ബാൻ മദീന എന്ന ഗ്രൂപ്പിൽ ധാരാളം നസീഹത്തുകൾ നടക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്, അത് വലിയൊരു ഗണം തന്നെയാണ്. ഏതായാലും ഈ ഗ്രൂപ്പിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ എന്നത് സന്തോഷകരമാണ്. സ്ത്രീകളും പെണ്ണുങ്ങളൊക്കെ കൂടെ മിക്സായിട്ടാണെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു അൽഹംദുലില്ലാഹ് നിലനിർത്തട്ടെ അല്ലാഹു സുബ്ഹാനഹു വതആല. എന്റെ ഹൈറായ അവസ്ഥയിലേക്ക് അല്ലാഹു ആഴ്ചയും അഞ്ചു ലക്ഷത്തോ അഞ്ചു കോടി ഒക്കെ അമലുകളുടെ ഒക്കെ കഥ അതാണ് ഞാൻ പറഞ്ഞത്. ഏത് അമലാണെങ്കിലും ഇഖ്ലാസ് ഇല്ലാഞ്ഞ പോയിന്റ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി തെക്കിട്ട് നമ്മളെ മനസ്സിലെ ചിന്തകളാണ്, ഒരുപാട് ചിന്തകളാണ്. എന്തൊക്കെ ചിന്ത, നിസ്കാരം നമ്മള് അറിയണമെന്നല്ല. അതുകൊണ്ടാണ് ചിലപ്പം അല്ലാഹു അക്ബർ തഹിയ്യത്തുൽ ബറകാത്തുൽ സലാമത്തുൽ തൈബത്തുൽ
അപ്പോഴാ ഓർമ്മ വന്ന് ഭക്ഷണം ഞാൻ കിയാമിലേ. അതേപോലെ അത്യാത്ത കുന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വാത്തി കൊടു. അപ്പൊ നമ്മള് എവിടെ നിക്കണം നമുക്കൊരു ഓർമ്മ ലാമാതസ്തഹി ബിമാലികിൽ മുൽക്കി അയ്യറാ സുദൂദ കന്നുയാ ഖലീൽ അൽമുറുവതി. ഇബാദത്തിന് റബ്ബിന്റെ പടച്ച രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ പോയി നിന്നിട്ടാണ് അല്ലാഹു അക്ബർ പറഞ്ഞിട്ട് നമ്മള് ദുനിയാവും പോയി ചിന്തിക്കണം എന്തെല്ലാം നമ്മളെ മനസ്സിൽ വരുന്നത്. അമാ തസ്തഹി ലജ്ജയില്ലേ മനുഷ്യ നിനക്ക് മിൻ മാലികിൽ മുൽക്കി രാജാതിരാജനായ റബ്ബിനെ സംബന്ധിച്ച് അവന്റെ മുമ്പിലല്ലേ നിൽക്കുന്നത്. സുദൂദക അൻഹു അവനെ കൊണ്ട് തിരിഞ്ഞാളെ തെക്കിട്ടിന് അന്നാലും ചോദിക്കുക. ദുനിയാവ് മുഴുവൻ കൊടുത്താലും രണ്ടു ദുനിയാവ് കൊടുത്താലും കിട്ടാത്ത സംഗതി ഇതായത്. ആ ഇതായത്ത് അന്നാലും ചോദിക്കണം ഇയാക്കൻ അഹബുദു ഇയാക്കൻ അസ്തായ നിഹിതന സുറാത്തുൽ മുസ്തഖീം. അപ്പൊ നമ്മളെ മൂക്കിൽ തോണ്ടി മൊബൈൽ വന്നപ്പോ അത് ഓഫാക്കി കഴിഞ്ഞ് മാന്തി ചോഞ്ഞ് ഇങ്ങനെ ആരെ മുമ്പിലാണ് നിൽക്കുന്നത്? രാജരാജരാജനായ റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ദൈസ ബൈനഹുവ ബൈനഹു തർജുമാൻ. അവന്റെ അള്ളാന്റെ അടിയിൽ ട്രാൻസ്ലേറ്ററല്ല, പരിഭാഷകനല്ല, പരിചയപ്പെടുത്താനല്ല, ഡയറക്റ്റാണ് ഇയാക്കൻ അഹബുദു ഇയാക്കൻ അസ്തായ നിഹിതന സുറാത്തുൽ മുസ്തഖീം നേരിട്ട് പറയാണ്. പക്ഷെ ആ പറയുന്ന സമയത്ത് നമ്മളെ ചിന്ത നാല് വയ്ക്കാണ് അള്ളാഹു ദൂരക്കാരൻ അപ്പോഴാണ് എത്ര കല്ലപ്പഞ്ഞു കിട്ടി, എത്ര ഉണ്ണിയപ്പം, ഇന്ന് എത്ര ജ്യൂസ് കൊടുത്തു, ഇന്ന് എത്ര കിലോ ഇറച്ചി കെട്ടി എന്നൊക്കെ അള്ളാഹുലാണ് ഉറപ്പേണ്ടി. അപ്പൊ അങ്ങനെ നമ്മൾ വരെ ചിന്തകളാണ് അവിടെയാണ് ചോദിക്കുന്നത്. കവി ചോദിക്കുന്നത് അമാതസ്തരിൽ മുൽക്കി മന്യതയില്ലാത്ത പൊട്ട ലജ്ജയിലെ നിനക്ക് രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ നിന്നിട്ടാണ് നീ ഈ കുതിരണിക്കുന്നത്. നമ്മുടെ ഒന്ന് തിരിഞ്ഞെടുക്കുന്നത് പാടില്ല. അമ്മിക്കഴിഞ്ഞാൽ പിന്നെ നേരെ റേഞ്ചാണ്, കണക്ഷൻ കിട്ടുന്ന സാറ്റലൈറ്റ് ആണ്, പടച്ച റബ്ബുമായിട്ടാണ് രാജാതി. അള്ളാഹിനോട് ഇങ്ങനെ പറയാണ് ഒക്കെ നേരിട്ട് സംഭാഷണമാണ്. അതുകൊണ്ടല്ലേ അസ്വലാത്ത് മിഹറാജി മൂമിനി എന്ന് പറഞ്ഞത്. നിസ്കാരം മൂമിന മനുഷ്യന്റെ മിഹറാജാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്റ മിഹറാജ് നമുക്കറിയില്ലേ? മിഹറാജ് പോയില്ലേ, കയറി പോയില്ലേ? والبتترقى الى ان انت منزله من قاب قوسين لم تدرك ولم ترمي كيف போய் அங்கத்தி அதாரி பஹரி நூர் ஜிபிரில் பகவ சைத்ரத்துகளுக்கு எனக்கு இலல் ஹபீப் ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்கள் பிலி 10 ஒரு கேம் சந்தோஷம் இலல் ஹபீப் ஸல்லல்லாஹு அலைஹி வஸல்லம் நான் பர அரை மணி கூர் நீட்டி காண்டான போய் இருக்கு 10 ஒரு கரெக்ட் எல்லாம் ஆயிச்சிருந்த இலல் ஹபீப் ஸல்லல்லாஹு அலைஹி வஸல்லம் இது கல்பான மதீனா. അപ്പൊ അതിനൊക്കെ സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും നമ്മുടെ അമലുകളെല്ലാം ധാരാളം അമലുകൾ നമ്മൾ ചെയ്യുന്നു, പക്ഷെ ആ അമലിന്റെ കാര്യമൊക്കെ സംശയമാണ്. സ്വീകരിക്കോ കൊണ്ട് ചെല്ലണം, അത് ഹസനത്തായി ചെത്തണം. നമ്മുടെ ചീത്ത മോശമായ ചിന്തകളും നമ്മുടെ മോശമായ പ്രവർത്തനങ്ങളും നമ്മുടെ വേണ്ടാത്തരങ്ങളും ഒക്കെ കൊണ്ട് നമ്മൾ നിസ്കാരം അല്ലാതെ മാറി നമ്മുടെ ബാക്കിയുള്ള അമലുകളെല്ലാം ഇഖ്ലാസ് ഇല്ലാതെ എടുക്കാത്ത നാണയമായി പോകണം. ഇഖ്ലാസ് മാറാവട്ടെ, ചെയ്യുന്ന അമലുകളെല്ലാം കുറ്റമറ്റതായി ചെയ്യാൻ നന്നാവും നമ്മളെ അനുഗ്രഹിക്കും. മാറാവട്ടെ, പക്ഷേ നമ്മളെ അമലുകളെല്ലാം കബൂൽ ചെയ്യുന്നതിന്റെയും തട്ടിന്റെ അടിയിലാണ്. എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഒഴികെ ഇല്ല സ്വലാത്തല നബി മുഹമ്മദി സ്വലാത്തു വസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഇല്ല സ്വലാത്തല നബി മുഹമ്മദി മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് ഒഴിച്ചി. ആ സ്വലാത്ത് തമാശക്ക് ചൊല്ലാലും കളിയാക്കി ചൊല്ലാലും അതുകൊണ്ട് അതിമിസ്വലാത്തരൻ സ്വലാത്തിനീമാക്കിക്കോ അത് സ്വീകരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വിലാത്തറന്നിട്ട് സംശയമില്ല, ഡൗട്ട് ഇല്ലാത്തൊരു സംഗതിയാണ്. സ്വീകരിക്കുക തന്നെ ചെയ്യും. നമ്മുടെ അമലുകളോ സ്വീകരിക്കോ സ്വീകരിക്കൂലെ അതിന്റെ അടിയിൽ കടന്ന് കളിക്കാണ്. ചിലപ്പോൾ സ്വീകരിച്ചേക്കാം കിട്ടിയില്ല. എന്നാൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്ത് ഒഴികെ ആ സ്വലാത്ത് ഖബൂലാണെന്ന വിഷയത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല നമ്മുടെ സ്വലാത്തും സലാമും ഒക്കെ ചൊല്ലിയാൽ ഇപ്പൊ കരളായില് ഒരു മെലയിൽ എടുത്തുന്ന അമ്മ ചെല്ലണത് ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ അയവായിട്ടും അതുപോലെ തന്നെ കേൾക്കണും കാണണം ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഇവിടെ ഇരുന്നാ ചെല്ലണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഓരോ സലാത്തും ആ നിമിഷം തന്നെ അഭിഭാവം മാത്രമല്ല ഒരു സലാം പറഞ്ഞാൽ അപ്പൊ തന്നെ മടക്കും. പിന്നെ നമ്മളൊരു സലാ ഇതിന്റെ പ്രത്യേകത ഒരു സലാമുണ്ട് പറഞ്ഞാൽ അപ്പൊ തന്നെ മടക്കും. ഒരു പ്രപഞ്ചത്തിൽ വെച്ച് ഒരു മനുഷ്യനും എനിക്ക് സലാം ചെല്ലുന്നില്ല, സലാം ചെല്ലുന്നില്ല, അള്ളാഹു എനിക്ക് എന്റെ റൂഹിനെ മടക്കി തന്ന് ഞാൻ ആൾക്ക് സലാം മടക്കിയിട്ടുണ്ട് അറിയില്ല. അപ്പൊ നമ്മളിപ്പോ നല്ല ഈ സ്ഥലത്തിന്റെ ഇവിടെ ഇപ്പൊ നമ്മുടെ ദാത്താന്റെ പേര് സലാത്തില്ല, സലാത്തു അസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലുള്ളാ ഒറ്റക്ക് ഒന്നിരുത്തിയില്ല ആൾക്കൂട്ടി ചെല്ലാണ്. എന്തായാലും ആ സ്വലാത്തു അസ്സലാമു എന്ന് ചെല്ലുമ്പോൾ ആ സലാം ഇതാ അബീബായ മുത്തു മുസ്തഫ ഉത്തരവിന്റെ അടുക്കൽ ഒരു മലക്കിൽ അമ്മ നിർത്തിയേക്കാണ്. ആ മലക്ക് ഒരു കാർഡ് കാണിച്ചിട്ടുണ്ടാണ്. ആ കാർഡില് ആധാറുമായി നമ്മുടെ എല്ലാ അഡ്രസ്സും അതിലുണ്ടാവും. ആ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ആള് ഇന്ന ആളുടെ മകൻ ഇന്ന ആള് ഇന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇതാ സലാം പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞാൽ വലൈക്കും അസ്സലാം മാത്രല്ല പിന്നെ റഹ്മത്തുല്ലാഹി വബറകാതു അതാണ് റസൂലുള്ളാഹി സലാം പറഞ്ഞാൽ എന്താണ് എല്ലാരും സലാം അസ്സലാമു അതാ സലാം പറഞ്ഞു. മുത്തലിബി അങ്ങനെയല്ല പറഞ്ഞത് മാന്യന്മാരായ ആളുകൾ കൊടുത്തതിനെക്കാളും നന്നായി തിരിച്ചോളൂ. ലോകത്തിലെ ഏറ്റവും വലിയ മാനയൻ അക്രമുള്ള അസ്സലാമലൈക്കും പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതു എന്ന് പറയും. മഹാന്മാരായ ഇമാം സുബ്ഹി റഹ്മത്തുള്ളാഹി 70 വട്ടം നേരിട്ട് കണ്ടു എന്നാണ് നേരെ മുത്തലിബിനെ കണ്ടു. സലാം നേരെ മടക്കണം, പേര് വിളിച്ചിട്ട് സലാം മടക്കണം, വഅലൈക്കും സലാം എന്ന് ഞാൻ ഇന്നാളെ പേര് വിളിച്ചു. അപ്പൊ നമ്മൾ സലാത്തു അലി സലാം ചൊല്ലിയാൽ അത് അപ്പൊ തന്നെ അവിടെ കിട്ടുക. ഒരു തടസ്സമല്ലാതെ അവിടെ എത്തിച്ചു എവിടെ വെച്ച് സലാത്ത്. അപ്പൊ അതാണ് സലാത്തിന്റെ പ്രത്യേകത. അത് മറ്റൊരു അമലിനുമില്ല, മറ്റൊരു പ്രവർത്തനത്തിനും സാധാരണ അതറിയുമ്പോൾ എല്ലാവരും പറഞ്ഞാണ് അള്ളി മലായിക്കത്തും ചൊല്ലിട്ട് നിങ്ങളും ചൊല്ലിക്കൊള്ളി അള്ളയെണ്ണൊരു അമലാണ്. അതുകൊണ്ട് സലാത്ത് ക്യാമനാള് ക്യാമനാള് കഴിഞ്ഞാലും സലാത്തിന് നിലനിൽക്കുന്നു മുടക്കല്ല, മുടക്കല്ലാതെ നിലനിൽക്കുന്ന സംഗതി സലാത്ത്. കാരണം അള്ള ചൊല്ലിണ്ട് അള്ളാക്ക് നശല്ലല്ലോ, അത് നശിക്കണില്ലല്ലോ. അപ്പൊ ദുനിയാവുണ്ടായ കാലം മുതൽ ഈ അവസാനം ക്യാമനാള് വന്ന് എല്ലാം തരിപ്പണാലും സലാത്ത് നിൽക്കില്ല, സലാത്ത് ഉണ്ടാവും. അത് ഇനി സ്വർഗം വരും, സ്വർഗം വന്നാ പിന്നെ ആ രീതിയിൽ സംഗതിയാണ്. അൽഹംദുലില്ലാഹ് ഈ ഗ്രൂപ്പിലൂടെ കോടിക്കണക്കിന് സലാത്തുകളാണ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് സലാത്ത് ചൊല്ലിയിട്ട് അവരുടെ ദുനിയവും ഉഹ്റമിയായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പോ ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെടുന്നത് നമ്മുടെ ഇതായ ദേവ കോളേജ് നമ്മുടെ മൂത്തടുത്ത് 25 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ധാരാളം മുത്താലിബികൾ പഠിച്ചു പോയി, ഇപ്പോഴും കുറെ മുത്താലിബികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതങ്ങനത്തെ ഒരു സ്ഥാപനമാണ്. പക്ഷെ നമ്മളിപ്പോ ഇതിൽ ബന്ധപ്പെടാൻ കാരണം നമ്മുടെ ഇതിൽ ഗ്രൂപ്പിൽ പരിചയപ്പെടുത്തിയത് ആ സ്ഥാപനത്തിന്റെ നേരെ തൊട്ട് മെഹ്റാബിൽ പള്ളിന്റെ മെഹ്റാബിന്റെ പുറത്ത് പടിഞ്ഞാറ് ഭാഗത്ത് 5000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളുണ്ട്. ആ സ്കൂളിൽ അധികം മുസ്ലിം കുട്ടികളാണ്, പെൺകുട്ടികൾ. ആ കുട്ടികൾക്ക് പള്ളിയെ നിസ്കരിക്കുക, അപ്പൊ കുട്ടികൾക്ക് നിസ്കരിക്കാൻ സാധ്യതയില്ല. ലുഹുറും അസറും ഇക്കാലം അത്രയും 99% കുട്ടികൾ നിസ്കരിക്കുന്നില്ല. ചെറിയ കുട്ടികളൊക്കെ അടുത്തുള്ള കഴിഞ്ഞ നിസ്കരിക്കുന്നു, ബാക്കിയുള്ള കുട്ടികൾ നിസ്കരിക്കുന്നില്ല. അപ്പൊ അതിനൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് നമ്മൾ ആലോചിച്ച് തുടങ്ങി ഫിദർമാൻ നിൽക്കണം. നിങ്ങളെ ഗ്രൂപ്പിൽ ദാദാ പറഞ്ഞ കേട്ടിട്ട് നിൽക്കണം. അപ്പൊ ആ ഒരു ബേസിലാണ് ഇപ്പൊ നമ്മളിവിടെ ഇപ്പൊ എത്തിച്ചേർന്നത്. അൽഹംദുലില്ല ഒരുപാട് ആളുകൾ സഹായിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു എല്ലാരും കബൂലാക്കും. സംശയം വേണ്ട, എത്ര ആ പെൺകുട്ടികളാണ്, നല്ല നല്ല പെൺകുട്ടികൾ, സലാത്തിലുള്ള പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ നമ്മൾ ഇന്നാണ് പണി പൂർത്തിയാക്കി തുറന്നു നിർത്താൻ നാളെ നമുക്ക് 100 ക്ലാസ്സുകൾ അവിടെ നിസ്കരിക്കും. പിന്നെ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പോയി.
ഖിയാമത്ത് നാൾ ഇവരെ അല്ലാഹ് നിലനിർത്തട്ടെ. സംഗതി അതിന്റെ കൂലി കബറിൽ കിടക്കുമ്പം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കണം, തടസ്സല്ലാതെ. ആ ഒരു സംവിധാനത്തിന്റെ ഒരു കെയർ ഓഫ് ആണ് ഇപ്പൊ നമ്മുടെ ചുറ്റും ബന്ധപ്പെടുന്നത്. അള്ളാഹു നിലനിർത്തി തരുന്ന ദിവസം എല്ലാ ആഴ്ചയും ലക്ഷക്കണക്കിന് കോടി കണക്കിന് സലാത്തുകൾ, വിവിധങ്ങളായ ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പിലൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല ഉസ്താദ്മാര് നമ്മുടെ സാധുക്കളാണ്, നല്ല നല്ല ഉസ്താദ്മാരെ പറയാൻ നിശ്ചയത്തൊക്കെ കഴിഞ്ഞുപോയി, ഇനിയും ഉണ്ടാവും. അള്ളാഹു തലത്തിൽ നിലനിർത്തി തരുമാണ് നടക്കുന്ന കർമ്മ പരിപാടികളൊക്കെ അള്ളാഹു തല കബൂലാക്കുമാണ്. ഇതിനെ നടത്തിപ്പിക്കാൻ അള്ളാഹു തല ആഫിയത്തും അതുപോലെ ദീർഘാശും ഇഖ്ലാസും ഒരുപാട് ആളുകൾ ഗ്രൂപ്പിൽ ദുആവസിയത്ത് നടത്തിയ ആളുകളുണ്ട്. ആ ആളുകളെല്ലാം അവർക്കൊക്കെ വേണ്ടി ഇൻഷാള്ളാഹ് വേർക്കും മരണപ്പെട്ടു പോയ ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ഈ സദസ്സിന്റെ സലാത്തിൽ അതുപോലെ രോഗികളായ ആളുകളുടെ എത്ര വലിയ രോഗമാണെങ്കിലും അള്ളാഹു അതുപോലെ അഞ്ചുകോടിയിലധികം ശരാദത്തിൽ ഓരോ ആഴ്ചയിലും നഷ്ടപ്പെട്ടു. ഈ ആഴ്ചയിൽ തക്കാണ് വഞ്ചന കുടുംബത്തിൽ അത് മൂന്ന എന്ന ഒരു ഈ ആഴ്ചയിൽ ആണുള്ളവർ അവർക്ക് ഈ ആഴ്ചയിൽ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ചൊല്ലിയ അധ്യകൾ ദലീ എല്ലാവിധ കുറ്റങ്ങളും തെറ്റുകളും പിഴവുകളെ തീർത്തുകൊണ്ട് ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരും നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ഉവ്വത്തും ഹിബ്ബത്തും സലാമത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. ബാക്കിയുള്ള ആളുകളിലേക്ക് അത് പകർന്നു കൊടുക്കാൻ അള്ളാഹുസ്ബ്ഹാനഹുവതആല അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഗ്രൂപ്പിൽ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹായാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. അതൊക്കെ പലതും മദ്രസയും പള്ളിയും കാര്യങ്ങളും ഒക്കെ വേണ്ടി രോഗികൾക്കൊക്കെ വേണ്ടി പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇപ്പോ അൽഹംദുലില്ലാ നമ്മുടെ ഇതായിലെ മുസ്ലിം നിസാർ പെൺകുട്ടികൾ പുരസ്കാര സംവിധാനത്തിന് വേണ്ടി സഹായാഭ്യർത്ഥന നടത്തി. ഒരുപാട് ആളുകൾ സഹായിച്ചു. കഴിവിന്റെ പരമാവധി പലർക്കും പല രൂപത്തിലല്ലേ കഴിവ്, അവനവന്റെ കഴിവനുസരിച്ചൊക്കെ അവൻ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ച ആളുകളെ മുഴുവൻ അള്ളാഹു തന്നെ സഹായിക്കുമാറാവണം. നീ സഹായിക്കണേ അള്ളാഹു, നീ സഹായിക്കണേ അള്ളാഹു. കാരണക്കാരായ ഈ ഉമ്മാനെ നീ കബൂലാക്കണേ അള്ളാഹു, ഉപ്പാനെ നീ കബൂലാക്കണേ അള്ളാഹു. അവർക്ക് ആഫിയത്തുള്ള ദീർഘാഴ്ച കൊടുക്കണേ അള്ളാഹു, നൽകണേ അള്ളാഹു. സകല ശരണ തൊട്ട് അവരെ നമ്മളെ ാണ് മദീന എന്ന ഗ്രൂപ്പിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചൊല്ലിയ ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങൾ സാധുക്കളാണ്, പാതികളാണ്, ഋഷികളാണ്,
ഇൽമില്ലാത്തവരും തഖ്വയില്ലാത്തവരും ഇഖ്ലാസില്ലാത്തവരുമാണ് റബ്ബേ. നീ ഗഫൂറാൻ സത്താറാൻ അല്ലാ. നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ആമീൻ. ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. പഠിച്ചോനെ ഞങ്ങളെ അറിവില്ലായ്മയും ഞങ്ങളെ ദോഷങ്ങളും കൊണ്ട് ഞങ്ങളെ അമലുകളെ ഞങ്ങളുടെ മുഖത്തേക്ക് ചുരുത്തി എറിയല്ലേ. ഞങ്ങളെ ദ്വാര ഞങ്ങളുടെ മുഖത്തേക്ക് ചുരുത്തി എറിയല്ലേ അല്ലാ. ആമീൻ. അർഹമുർ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സലാത്തിൽ ദിക്റു ഖുർആൻ നസീഹത്തിൽ എല്ലാം അതിന്റെ സവാബിനെ മുസ്തഫ ഖഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നാട്ടിലും രചനകളെ പക്കം അറുപത്തുകളും മുഴുവൻ മഹാന്മാരുടെയും ആദരത്തിലേക്ക് എത്തിക്കണം. മഹാന്മാരുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളുടെ സദസ്സുകളെ അവരെ കാവലും തണിയും തുണയും എല്ലായ്പ്പോഴും ഈ വീട്ടിലും ഞങ്ങളുടെ വീടുകളിലും ഞങ്ങളെ വീട്ടിലെ മുഴുവൻ ആളുകളെ അല്ലാ. ഞങ്ങൾ മാതാപിതാക്കൾ നടത്തിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ പരിചയപ്പെട്ട് ഞങ്ങളെ സ്നേഹിച്ചു ഞങ്ങളെ സ്നേഹിക്കുന്നു മുഴുവൻ ആളുകളും നൽകണേ അല്ലാമത്ത് നൽകണേ സകല ആഫാത്ത് മുസീബത്തുകളൊക്കെ അല്ലാഹുവേ. രോഗങ്ങളെ കൊണ്ട് പലചാരി രോഗങ്ങളെ കൊണ്ട് നഷ്ടപ്പെടുത്തുന്ന ആളുകൾ, വളരെ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകൾ, വളരെ വിഷമകരമായി വീട്ടിൽ കിടക്കുന്ന ആളുകൾ, വൈദ്യശാസ്ത്രം കൈവരിച്ചിരിക്കുന്ന ആളുകൾ എല്ലാവർക്കും അല്ലാഹുവേ. സലാത്ത് എല്ലാത്തിനും പരിഹാരമാണല്ലോ റബ്ബേ. നീ ശിഫാ നൽകണേ അല്ലാഹുവേ. ശിഫാ നൽകണേ അല്ലാഹുവേ. നിന്റെ കലാഹിലില്ലെങ്കിൽ രോഗത്തിന്റെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ. ഞങ്ങൾക്ക് ക്ഷമ നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന കാലത്തോളം ദീനിന്റെ ഹിദ്മത്തിലായി, ഇൽമിന്റെ ഹിദ്മത്തിലായി ഞങ്ങൾക്ക് ദീർഘായുസ്സേ. ഞങ്ങളെ ദീനിയായ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരെ എവിടെയാണ് ഞങ്ങളുടെ സംരംഭങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക. ഒരുപാട് മദീന എന്ന ഗ്രൂപ്പിൽ വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ സ്വന്തം കഴിവിന്റെ അപ്പുറം സഹായിച്ചിരിക്കുന്ന മദ്രസക്കും പള്ളിക്കും സഹായിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് മുസല്ല നിസാഇന് വേണ്ടി കയ്യഴിഞ്ഞ് സഹായിച്ചിരിക്കുന്ന ആളുകളെ നീ സ്വീകരിക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. എന്ത് വിഷമാണെങ്കിലും അതൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാ. മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വിഷമങ്ങൾ അകറ്റണേ അല്ലാ. ദുനിയാവും ഖൈറാക്കി കൊടുക്കണേ അല്ലാ. ആഖിറത്തും ഖൈറാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ദുനിയാവും നിനക്ക് ജീവിച്ച് അങ്ങനെ കഴിഞ്ഞു പോയാൽ ഞങ്ങൾക്ക് ദുനിയാവ് അവസാനിക്കുന്ന ഒരു രംഗമുണ്ട്. ആ സന്ദർഭത്തിൽ പഠിച്ചോനെ സകല പടബാധ്യതകളും തീർത്തിട്ടായിരിക്കണം പഠിച്ചോനെ. ഞങ്ങളുടെ വ്യക്തിപരമായ കടൻ, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മേൽ കടമുണ്ട് റബ്ബേ. അല്ലാഹുവേ, അത് കടം വീടാൻ ഞങ്ങളെ ജീവിതം ഞങ്ങളെ റോഗി പിടിക്കുന്നതിന്റെ മുമ്പ് നീ വഴി കാണിച്ചേരണേ. നീ വഴി കാണിച്ചേരണേ അല്ലാ. നീ വഴി കാണിച്ചേരണേ അല്ലാ. അല്ലാഹുവേ, ജീവിതകാലത്ത് ഞങ്ങൾക്ക് ഹബീബായ മുത്ത് മുസ്തഫ സുന്നാര നബിയുടെ പുഞ്ചിരിക്കുന്ന പൂമുകൾ കാണിച്ചേരണേ അല്ലാ. ഞങ്ങളുടെ കണ്ണുകൾക്ക് അതിന് തടസ്സമാകുന്ന മറകളൊക്കെ നീക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ കാണിച്ചേരണേ അല്ലാ. ഞങ്ങളുടെ മരണം ആകറാകുന്ന സമയത്ത് നല്ലൊരു സ്ഥലത്തും നല്ല സമയത്തും സ്വാലിഹീങ്ങളെ അകറത്തിൽ വെച്ചുകൊണ്ട് പിഞ്ചിരിക്കുന്ന മുത്തുനബിയുടെ ഭൂമുഖം കണ്ട് പൂർണ്ണീകളെ കണ്ട് കരിമജലി ഞങ്ങളെ നീ കൈവടിയല്ലേ. നീ ഞങ്ങളെ കൈവടിഞ്ഞാൽ ഞങ്ങളെ സ്വീകരിക്കാൻ വേറെ ആരുമില്ല. അല്ലാഹുവേ, എന്റെ മുമ്പിലല്ലാതെ ഞങ്ങൾക്ക് കൈയുയർത്താൻ ആരുമില്ല. അല്ലാ രാജാതിരാജനായ അല്ലാ, വഫൂറായ അല്ലാ, സത്താറായ അല്ലാ, റബീഫായ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, സാദിഖായ ഞങ്ങളെ നീ പഠിച്ചോരെ, ഞങ്ങൾ മരിച്ചു കുളിപ്പിച്ച് കഫം ചെയ്ത് കട്ടിലേ കൊണ്ടുവന്ന് വെച്ചിട്ട് നിസ്കരിക്കണമെങ്കിൽ കടക്കാരോട് സമ്മതം ചോദിക്കുന്ന ഒരു പരീക്ഷണത്തിലാക്കല്ലേ. അല്ലാഹുവേ, ഖബറിന് മഹ്ശറിൽ ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാഹു. ഖുർആന്റെ പ്രകാശം നൽകണേ അല്ലാഹു. മഹ്ശറിലേക്ക് ഹാജരാക്കപ്പെടുമ്പോൾ
കൈകാലുകളും മുഖവും പ്രകാശിക്കുന്നവരാക്കണമെന്നോടിക്കണക്കിന് സലാത്ത് ചൊല്ലിയ കോടിക്കണക്കിന് സലാത്തുകൾ ചൊല്ലിപ്പിച്ച ഞങ്ങളെ പഠിച്ചോനെ നീ അവിടെ രക്ഷപ്പെടുത്തുന്ന കൈകളിൽ നിന്ന് ഔദുൽ കൗസർ മതിവരുവോളം കുടിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അർശിന്റെ തണൽ നൽകണേ അല്ലാ. സലാത്ത് ഭാരം എടുപ്പമാക്കണേ അല്ലാ. വലങ്കൈ ഏടു നൽകണേ അല്ലാ. ഹിസാബില്ലാതെ സ്വർഗത്ത് കടത്തണേ അല്ലാ. ഫിർദൗസുല്ലാഹിൽ മുത്തു മുസ്തഫ ദുഹാ റസൂലുള്ളാഹ് നിങ്ങളെ ജിവാറിലായി ഞങ്ങളെയും സ്നേഹ ജനങ്ങളെ എല്ലാവരും ഒരുമിച്ചു ഒരുപാട് മദീന എന്ന ഗ്രൂപ്പിന് പടച്ചോനെ നിലനിർത്തണേ അല്ലാമേ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ അനുഗ്രഹം നൽകണേ ആമേ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ഖൈർ നൽകണേ അല്ലാമേ. ഞങ്ങളൊക്കെ നാളെ ഞങ്ങളെ സന്തോഷത്തോടെ ഒരുമിച്ചു നൽകണേ അല്ലാമേ. വീട്ടിൽ ഖൈറും ബർക്കത്തും സലാമത്തും ഞങ്ങളെ